ഇത്രയും വലിയ എഞ്ചിനും കപ്പാസിറ്റിയും അതുപോലെ നമ്മൾ ഇത്രയും വലിയ ടയർ ഇട്ടിട്ട് പോലും 10 കിലോമീറ്റർ ആവറേജ് മൈലേജ് നമുക്ക് പെട്ടെന്ന് നിർത്തണം. 10 കിലോമീറ്റർ ആവറേജ് മൈലേജ് നമുക്കുണ്ട്. പിന്നെ ഇപ്പോൾ ശ്രദ്ധിച്ചോ, കുഞ്ഞു കട്ടറാണെങ്കിൽ, കട്ടറല്ല റോഡിലെ കട്ടിങ് ആണെങ്കിൽ പോലും നമ്മുടെ ഡിക്കിയുടെ അവിടെ നിന്നുള്ളൊരു പഴയ കിടക്കിട്ട് സൗണ്ട് ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ ബാക്കിൽ വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ആൻറ്റി റോളിംഗ് ബാറൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. മറ്റേത് നമ്മൾ അഡീഷണൽ വെക്കുകയായിരുന്നു. ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നത് ബാക്കിലെ ഡിക്കി ചെറിയ ചാട്ടം ചാടുമ്പോൾ കിടന്ന് അടിക്കുന്നതാണ്. പിന്നെ ഇപ്പുറത്തെ ആൾക്ക് ഒരു ഗ്രാബ് ഹാൻഡിലൊക്കെ ഉണ്ടല്ലോ അല്ലേ.